Hey, what's up guys? Hey, welcome back to Action Dude. Guys, in our YouTube channel, we do swagatham. Guys, apabila kita ini video lada korang nanti ada sesuatu kat teri pun yang sama kita, kita sambung gitu tuh. Apa guys, ini tu video nanti kita home theater ni bandar pertama. Alat sahaja nanti korang cahaya. Kita sama sekali mungkin projector view nanti kita kail teri ke ana. Adum dua tiga hari lalu ke selesai guys. Okay, apa projector seria yo, illya yo nak kita kandar yang video lada. Lawan ni lalu. Tengok orang cakap kena. दो में तीन दोन डिग्री हुआ तो मोटे ही करना दो ला ला तक का बड़ा बड़ा हाँ दोड़ा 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 इतने चावल की तो मुर्गा ने मट्टे वाले आमा उठाई अलग में आप कोड़े तो डिग्री हुआ अरे आवारों मेरे बोला हाँ हाँ इन दो वाले कॉपी का या तो चौको मट्टा या Super orang ya? Super na? Aingin aku kuda tak? No, ada. Aha, untuk boleh ni, aku perlu kaji cerita biru kaji kena tu. Tada, tanda apa ada? Oh, ada apa tu? Kadu tu ada tak? Ni mana? Tada. Tada. Ada apa tu tidak? Untuk ada. Untuk yang dua, untuk maksimum mana? Ni untuk. Ingin ni pocket itu untuk ada kanan oleh, ada untuk ada. Nih gak ikhanda, nih apa orang gak jeli, aduh madi. Cakapnya, orang poya, ni muntai macam ni, orang kyo poya. Ane orang taste itu betul. Tentu tu sahaja, guys, coklat tin dia ni muntai ya na. Tanda ini adalah sahaja, kai cewa betul. Super muntai. Ngai dua orang kai cewa tidak ada ni muntai, dia orang tu macam ni dua orang orang. Ah, karat canggih muntai ni. Ini India ni lala. Sorry, ni India nampak ni kita kuarane, ceri ada. Ini untuk. Ini yang mana? Hah, illah no, ini yang mana? Ini apa tak? Ma, jadi apa? Ni arkada bidadaran aja na? Ini deh birthday ama atau? Mutai bidadaran tu nggak leh, hari ini pakai aja orang ini madre meraman deh kaki na, ah aku mau pergi sini deh, ni aja itu. Aha, weekend cendol hari aja kaki tinnya anda mutai ni fullan tinnya arkan leh da? Fullan itu pakai tu full. Eh, pernah mana? Itu re? Aku orang itu. Itu. Vendor, vendor. Itu, nak muter itu. Eh, vendor, vendor. Nah, itu. Teka ni boleh kerja vendor, vendor. Oh, orang pergi cepat, nak pergi cepat. Vendor boleh besu ni siapa pula? Pergi cepat. Orang kayu pun dia pergi cepat, ini pula ini. Vendor lah. Ah, sih. Ah, shopping je, memang bayar kan mana kerja tiket ada, kerja cepat. Ah, kerja cepat bayar kan tadi coklat ini kan agak tasty. Super. Share it on that. Okay. Bye. Aha, second part will be the back of the Muttai medicine on there. Custom and then add the tundu. Okay guys, apa nama kini? Nama kita Vitin Dagatha kita. Ipa Veli Lee ni kira mana Vitin Dagatha kita. Jadi nama kita projector ni apa jadi pada projector pada back ke kaya dikira mana guys. Okay, apa nama kita itu seti itu back ke bisnes ni. Nama kita pada jadi pada guys. Okay, let's go to video. Ada apa ni le projector mana? Nila white itu, tamannya nanti, tamannya beriti mandiri. Apa ni? Ini macam apa? Kamari kanan, lalu projectori kanan, tuh ente beri condai. Ah, white tu video ni macam kanan, beritinya. Ah, okay, like kaji tu support ya, setaga. Like, ah, like kaji tu power aga. Ini nila. Ah, niye pun dah li video kaya tulipat tu, tuh dia shoot ya, tuh. Kau ni, ni video tuh kanan, lalu. Ada tu point ni, bodi ada vali adukur ta. Ah, ada cuma kari nak, walikai re, projectori ni beri gol pengan tidak. Niha recommendation dera. हाँ ओके रिकमेंडेशन दो चलिए ओके चलिए गाइस प्रोजेक्टर हमें ने मून आइचल क्रिएशन अंडर थी टुंडे ईगेट इंड बॉक्स अंडर गंडे ले टेप अक्के उठ चुके पंगे लाटे रिक्की वाला बैक ले के वरिंबन अंगले सर्विस ने बढ़ता है स्टाबने तिंडे पेरे अंडर बन्दे Kanini Technology Computer Chip Level Service Center. Guys, I'm going to try this project here. Guys, I'm going to re-unboxing this. Guys, I'm going to show you the re-unboxing. I'm going to show you the re-unboxing. I'm going to show you the re-unboxing. Guys, let's see. Guys, let's see. Guys, let's see. Guys, let's see. Happy birthday. Sampo, nalar gelak kesesam.
ഇവിടെ പ്ലേസ് ചെയ്യുകയാണ്. യെസ് കണക്ഷനെ കൊടുക്കാം. എല്ലാത്തിലും ഭയങ്കരമായിട്ട് ഓരോ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ദേണ്ടതേ നിന്നാണ്ട് ദേണ്ടതേ ഇവിടെ എല്ലാവരും സ്റ്റിക്കറൊക്കെ മാതിരി ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഓരോ പണി നടത്തിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പണിയുടെ അവസ്ഥ ഗൈസ്, മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് വീണ്ടും പ്രൊജക്ടർ നമ്മുടെ ഹോം തിയേറ്ററിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ സർവീസിന് ഡൽഹിയിലേക്ക് വരെ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇത് പ്രൊജക്ടർ ഈ ഗേറ്റിൻ്റെ പ്രൊജക്ടർ ആയതുകൊണ്ട് ഇതിൻ്റെ സർവീസ് സെൻ്ററൊന്നും നമ്മുടെ നാട്ടിലൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ ഇതിനകത്ത് വന്നൊരു കംപ്ലയിൻറ്റ്, ഒരു പ്രത്യേക ഒരു കംപ്ലയിൻറ്റാണ് വന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഗൈസ് ഒരു ആർക്കും വരാത്ത രീതിയിലുള്ള ഒരു കംപ്ലയിൻറ്റൊക്കെ ചിലപ്പോൾ നമ്മുടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ചില സാധനങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് പ്രൊജക്ടറിൻ്റെ സ്ഥാനത്തിൽ വീണ്ടും പ്രൊജക്ടർ വന്നിരുന്നു. ഇതിന് മുമ്പ് ഇവിടെ തൊപ്പിയാണ് ഞങ്ങൾ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗൈസ് ഞാൻ ശരിയായെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചെക്കൻ ഇവിടെ എത്തി ഗൈസ്. ഓക്കെ, നമ്മളിതിനെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നില്ല ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ പ്രൊജക്ടർ സന്താനമാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതൊന്നും കുറച്ച് നാളൊന്ന് വേറെ സ്ഥലത്തോട്ട് മാറിയിരുന്നപ്പോൾ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നമ്മുടെ വീട്ടിൽ തന്നെ ആസ്വദിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരു വലിയ സ്ക്രീനായിട്ട് ഇതിനകത്ത് കണ്ടുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇതില്ലാത്തതിൻ്റെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും തമിഴ്നാട്ടിലേക്ക് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ പ്രൊജക്ടർ ശരിയായി നമുക്ക് നോക്കാം. ഗൈസ് എന്താണ് പ്രൊജക്ടറിന് പറ്റിയത്, ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ആ വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാണ്, എൻ്റെ കുറേ പേര് വീഡിയോ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആണ് നമ്മൾ കണ്ട തെക്കനും വീഡിയോ കണ്ടെന്നാണ് പറഞ്ഞിട്ട് പോയത്. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടെന്ന് പ്രൊജക്ടർ ശരിയായെന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പോൾ അവന് ഈ വീഡിയോ കാണുന്നതാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുന്നതാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഈ ഗേറ്റ് i9 പ്രൊജക്ടറിൻ്റെ ആ ഡാമേജ് ശരിയായോ എന്ന്. ശരിയായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ശരിയായില്ലെങ്കിൽ അയ്യോ ഒന്നും പറയുന്നില്ല, ശരിയായില്ലെങ്കിലും നിങ്ങൾ ലൈക്ക് അടിക്കുക. ഗൈസ് ശരിയായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ശരിയായില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ പ്ലാനിലേക്ക് പോകും ഗൈസ്. അപ്പോൾ നമ്മളിനി നമ്മുടെ സ്ക്രീനിലേക്ക് നമ്മുടെ പ്രൊജക്ടർ സ്ക്രീൻ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് സ്ക്രീനിൽ കണ്ടറിയാം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന്. ഉണ്ട്, ഓക്കെ, നമ്മുടെ കണക്ഷനൊക്കെ കൊടുത്തേക്കാണ്, HDMI കൊടുത്തിട്ടുണ്ട്. യോ, വീണ്ടും അതേപോലെ തന്നെ ഇരിക്കുകയാണല്ലോ. ഓ നോ ഗൈസ്, പിന്നെ എന്താ ഞങ്ങൾ തമിഴ്നാട്ടിൽ വരെ വെറുതെ കൊടുത്തുവിട്ടെ? പിന്നെ ആ സർവീസ് സെൻ്ററിൽ കൊടുത്തിട്ട് അവരെന്തോ ചെയ്തേ, ഒന്നും ചെയ്തില്ലല്ലോ ഗൈസ്. താ വീണ്ടും അതേപോലെ തന്നെ ഇരിക്കുക, ഇത് പറ്റില്ല. നിങ്ങൾ തന്നെ നോക്കൂ ഗൈസ്, നിങ്ങൾ തന്നെ കണ്ടില്ലേ, ആണ്ട് നമ്മുടെ വിജയണ്ണൻ്റെ മറ്റേ നമ്മുടെ ബീസ്റ്റിലെ പാട്ടാണ് ഇട്ടേക്കുന്നത്. ആണ്ട് പൂജ ഹെഡ്ജും നമ്മുടെ തലപതി ആണ്ട് ഉള്ള സിനിമ ഗൈസ്, ഇത് വെയിറ്റിംഗ് ആണ് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ ആണ്ട് ഗൈസ് ആണ്ട് തലപതിയുടെ ഷർട്ടിൻ്റെ അവിടെ മഞ്ഞ പിടിച്ചതല്ല, ആണ്ട് ഇതാണ് പ്രശ്നം. ആണ്ട് ഇതാണ് സീൻ, കണ്ടില്ലേ ഈ മഞ്ഞ യെല്ലോ ഡോട്ട്. ഓക്കെ, ഇവർ സൂപ്പറായിട്ട് പാടുന്നതാണ്, അനിരുദ്ധെല്ലാം സൂപ്പറായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഈ ഗേറ്റ് i9 പ്രൊജക്ടറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കിട്ടിയൊരു വീഡിയോ എടുത്തിട്ട് ഇട്ടതാണ് അവിടെ പഴയ സിനിമയുടെ ഒക്കെ. അവിടെ കണ്ടില്ലേ ആ കാറിൻ്റെ അവിടെ ഒരു മഞ്ഞ കളർ ഡോട്ട്. ഗൈസ് ഇത് പിക്ചർ എക്സ്പീരിയൻസിന് ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുന്നു. ഗൈസ് മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഗേറ്റ് i9 ആണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊജക്ടറിൻ്റെ ബ്രാൻഡ്. ഈ ഗേറ്റ് എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ സർവീസ് സെൻ്റർ ഒന്നും നമ്മുടെ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഒന്നും ഇല്ല. അതിങ്ങ് ഇന്ത്യയിൽ ഗൈസ് ഇത് ഇന്ത്യൻ ബ്രാൻഡ് തന്നെയാണ്, പക്ഷേ സർവീസ് സെൻ്റർ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ അപ്പോൾ ഇത് മാത്രമുള്ള പ്രൊജക്ടർ സർവീസ് ചെയ്യണമെങ്കിൽ പാടാണ് ഗൈസ്. അതുകൊണ്ട് പിന്നെ ആമസോണിൻ്റെ ഒരു ബില്ലുണ്ടായിരുന്നു, ആ ബില്ലൊക്കെ ഉണ്ടായാലേ നമുക്ക് ഈ ഗേറ്റിൻ്റെ കമ്പനിയിലേക്ക് ഇത് അയച്ചു കൊടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. ഇപ്പോൾ ഇത് 1 year വാറണ്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി അയച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ ഞങ്ങൾ അന്വേഷിച്ച് അങ്ങനെയാണ് ഞങ്ങൾ തമിഴ്നാട്ടിലൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷേ കൈ കിട്ടി, ഇതാണ്ട് വീണ്ടും അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ കിട്ടിയൊരു സന്തോഷം. ആദ്യം കുറേ നാൾക്ക് ശേഷം വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ ഒരു വല്ലാത്ത ഓ ഇത്രയും വലിയ ഇതിലായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതെന്നൊക്കെ ഉള്ള ഒരു ഇത് വന്നായിരുന്നു. പിന്നെ ഈ പ്രൊജക്ടർ എന്ന് പറയുമ്പോൾ പോർട്ടബിൾ ആണ്, ചെറിയ പ്രൊജക്ടറാണ് ഗൈസ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫുൾ HD കാണാൻ പറ്റും, 4K കാണാൻ പറ്റും. എന്ന് പറയുമ്പോൾ 4K ഫുൾ HD ഒറിജിനൽ പിക്ചർ അല്ല കാണുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പ്രൊജക്ടർ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, ഞാൻ ഭയങ്കരമായിട്ട് കുറ്റമൊന്നും പറയുന്നില്ല. ഇത് മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിൻ്റെ LED ലൈറ്റ് ഇതിൻ്റെ അകത്തുള്ള ഒരു സ്ക്രീനിൽ കൂടുതൽ തട്ടി, ആ സ്ക്രീൻ ചുട്ടുപഠിച്ച് അങ്ങനെ ആയതാണ്, ചൂട് തട്ടിയാണ് ഈ അവസ്ഥയിലായത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പ്രൊജക്ടർ 720p പ്രൊജക്ടറാണ്. പിന്നെ നമുക്ക് ഫുൾ HD 4K സിഗ്നലുകൾ ഇതിനകത്ത്
കടന്നു പോകും. ഓക്കെ, അപ്പോൾ കടന്നു പോകുന്നതുകൊണ്ട് നമ്മളത് 4K അല്ല കാണുന്നത്, ഫുൾ HD അല്ല കാണുന്നത്. പിന്നെ ഫുൾ HD വീഡിയോ ഇടുമ്പോൾ ഒന്നും കൂടി ഒരു ക്ലാരിറ്റി ഒരു കൂടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. സിനിമയൊക്കെ കാണാൻ ഭയങ്കര കുഴപ്പമൊന്നുമില്ല. ബ്രൈറ്റ്നെസ് ഇതിനകത്ത് 2300-400 ലൂമൻസ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അത്രയും ബ്രൈറ്റ്നെസ് ചെയ്യുന്നതുള്ളൂ. ആ അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു 4K വീഡിയോ ഒക്കെ കാണാൻ പറ്റുമെന്നൊക്കെ. ഞാനന്നങ്ങനെ വീഡിയോ ചെയ്തതന്നെ എനിക്ക് പ്രത്യേകമായിട്ട് അതിൻ്റെ ഈ പ്രൊജക്ടറിൻ്റെ ക്ലാരിറ്റി ഒക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. ഗൈസ്, നമ്മൾ സിനിമയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര മോശമായിട്ടൊന്നും തോന്നുന്നില്ല. ഗൈസ്, ഈ പ്രൊജക്ടറിലെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ ഒരു ബ്ലർനെസ് ഉണ്ട്, ഒരു ബ്ലറുണ്ട്. ബ്ലറ് പിന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ നടുക്കായിട്ട് സൂപ്പറായിട്ട് കാണും. ഇവിടെ ഒരു എന്തൊരു മങ്ങിയിരിക്കുന്ന പോലെ. പിന്നെ പക്ഷേ സിനിമ കാണുമ്പോൾ എന്തുവാ സിനിമാ സ്കോപ്പിൽ കാണുന്ന വീഡിയോസ് ഒന്നും കുഴപ്പമില്ല. ഫുൾ സ്ക്രീനിൽ നമ്മളൊരു സൂപ്പർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ 60 FPS ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല ഞാൻ പ്രൊജക്ടറിൻ്റെ ക്വാളിറ്റിയിൽ സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ് ഗൈസ്. ഇത്ര നാൾ ഉപയോഗിച്ചാണ്, പിന്നെ ഇങ്ങനെ ഇപ്പോൾ പ്രശ്നം പറ്റും. ഇനി എന്തായാലും പ്രൊജക്ടർ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ് ഗൈസ്, മീൻസ് പുതിയത് മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഈ 1.5 വർഷം ഞങ്ങൾ ഈ പ്രൊജക്ടർ ഉപയോഗിച്ചു. ഞങ്ങളിതിനെ മറക്കാൻ പോകുന്നില്ല. നമ്മളിനി ഇതിന് ഈ സ്ഥലത്ത് പുതിയ പ്രൊജക്ടർ ഇനി പ്ലേസ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഏത് പ്രൊജക്ടറാണെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ നിങ്ങളെ സ്റ്റേറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തിപ്പോൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക് ഗൈസ്. ഞാൻ പറയുകയാണ്, ഇനി അടുത്ത വരാൻ പോകുന്ന വീഡിയോസ് ഭയങ്കര വെടിക്കെട്ട് വീഡിയോസുകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഇട്ടേക്കു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനി അടുത്ത് വരാൻ പോകുന്ന വീഡിയോ പുതിയ പ്രൊജക്ടറിൻ്റെ വീഡിയോ ആയിരിക്കും. ഓക്കെ, എന്നിട്ട് പുതിയ വേറൊരു സംഭവം കൂടി ഉണ്ട് ഗൈസ്. നിങ്ങളെല്ലാവരും ഗൈസ് സ്റ്റേ ട്യൂൺ ഗൈസ്. ഇസ് മീ രാഹുൽ മനോജ് ആക്ഷൻ ട്യൂഡ് സൈനിങ് ഔട്ട്. ബൈ ഗൈസ്. ഇനി ഗൈസ്, നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന GTA 5 വീഡിയോസ് വീണ്ടും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരാൻ പോകുന്നതാണ്. ഇനി നമ്മൾ ബിഗ് ഹൈ എൻഡ് ഗെയിംസ് ഒക്കെ കളിക്കുന്ന വീഡിയോസ് ആക്കി ഇനി വരാൻ പോകുന്ന ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റേ ട്യൂൺ. എന്നിട്ട് നമ്മൾ പുതിയ പ്രൊജക്ടർ ഇനി മേടിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി പുതിയ പ്രൊജക്ടർ ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എത്തുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി അൺബോക്സ് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ സ്റ്റേ ട്യൂൺ. ഓക്കേ.